ഹലോ, അസ്സാം വലൈക്കും. വാവാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നല്ല ഒരു അടിപൊളി ചിക്കൻ 65ൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. നോക്കിയാലോ. അപ്പോൾ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ടുള്ളത് മതി. ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാൻ ഇവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു 4-5 ചില്ലി ക്രഷ് ചെയ്തത് എടുത്തിട്ടുണ്ട്, പിന്നെ 2 ഒനിയൻ, 2 ക്യാരറ്റ്, 2 ലെമൺ, അതുപോലെ തന്നെ ടൊമാറ്റോ, ഒരു വലിയ ടൊമാറ്റോ ആണ് എടുത്തത്. പിന്നെ എടുത്തത് തൈരാണ്. തൈര് ഞാനിവിടെ ഒരു കപ്പ് തൈര് സാലഡിനും പിന്നെ കുറച്ച് ചോറിനും വേണ്ടിയിട്ടാണ്. പിന്നെ മല്ലിയില, കറിവേപ്പില, കുറച്ച് കാഷ്യൂ റൈസൻസ്, പിന്നെ ഞാൻ ആ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബിരിയാണി റൈസ്, ഇത് നമുക്ക് ചിക്കൻ 65നുള്ള ചിക്കനാണ്, പിന്നെ ബിരിയാണിക്ക് വേണ്ട ചിക്കന്. അപ്പോൾ ആദ്യം നമുക്കിവിടെ ചിക്കൻ 65നുള്ളൊരു ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം മല്ലിയില പുതിനയിൽ നിന്നും കുറച്ചെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അതിലേക്ക് നമ്മുടെ നല്ല ജീരകം ഒരു 1/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഉണക്കമുളക് ഒരു 2-3 തണ്ട്, അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്തതിലേക്ക് നമ്മളിവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത ചില്ലി, 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ വേണ്ടത് കോൺഫ്ലോർ ഒരു 3 ടേബിൾ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ ഒരു ജ്യൂസും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ബാറ്ററിലോട്ട് നമുക്ക് ഒരു എഗ്ഗിൻ്റെ വൈറ്റ് ഭാഗം ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ എഗ്ഗിൻ്റെ ഒരു വൈറ്റ് ഭാഗം കൂടി ആഡ് ചെയ്ത് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറ് ചേർക്കാം. ഞാൻ ഇവിടെ കളറ് ചേർത്തില്ല, പകരം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത്. കളറ് സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് പകരം നമുക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കളറൊക്കെ കിട്ടും. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ചിക്കനും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മതി. ഒരു 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യുന്ന ആ സമയത്ത് പുറത്തെടുത്ത് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്ക് റൈസിലേക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ ഇവിടെ മാറ്റി വെച്ച ചിക്കനിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ക്രഷ് ചെയ്ത ചില്ലി, അതുപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്സ് നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് അരി നമ്മൾ സാധാ നെയ്ച്ചോറ് വെക്കുന്ന പോലെ തന്നെ നമുക്കത് ഈ നെയ്ച്ചോറ് വെച്ചിട്ടാണ് നമ്മളിതിൽ ദമ്മിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സ്പൈസസ് ഒക്കെ ഇട്ട് വെള്ളമൊഴിച്ച് നമുക്ക് അരി ഇട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ചോറിലേക്കുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആകെ 2 ഉള്ളി എടുത്തിട്ടുള്ളൂ. അതിലൊരു ഹാഫ് ഭാഗം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിൽ നട്ട്സ് ഇട്ടൊന്ന് വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മളിത് റൈസിലേക്ക് മാറ്റി വെച്ച ചിക്കന് ഞാൻ ഇവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഈസിയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ആ ചിക്കൻ പൊരിച്ചതിന് ശേഷം ഞാൻ അതേ എണ്ണയിലോട്ട് തന്നെ ബാക്കിയുള്ള ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ടുണ്ട്. കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും.
ഇനി ഇതിലോട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല. പിന്നെ വേണ്ടത് തൈര് ഒരു 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ആഡ് ചെയ്ത് ചിക്കനും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ദമ്മിടാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മസാല ഒക്കെ ഏറ്റവും അടിയിൽ നിരത്തിയതിന് ശേഷം അതിന് മുകളിലായിട്ട് ഞാൻ ഇവിടെ നെയ്ച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ചോറും ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഓനിയൻ, അതുപോലെ തന്നെ നട്ട്സ്, മല്ലിയില, അതുപോലെ തന്നെ ബിരിയാണിക്കൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഉപയോഗിക്കുന്നൊരു ലീഫ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റ്, അതായത് 5 മിനിറ്റ് സിമ്മിലും 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മല്ലിയില, പുതിന, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ വിനെഗർ, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. 2 ചില്ലി ആഡ് ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ 65 ആണ്. അതിനായിട്ട് ഞാൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയൊരു ഗ്രേവിക്കായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ഒരു ഉള്ളിയുടെ ഒരു പകുതി ചെറുതായിട്ട്, പകുതി ഇല്ലാത്ത ഒരു 1/4 ഭാഗം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, അതുപോലെ തന്നെ മല്ലിയില, പുതിന, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത് കാശ്മീരി ചില്ലിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതും കൂടി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഒരു 1/4 കപ്പ് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസും ഇതും നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഇവിടെ ബാക്കിയുള്ള തൈര് വെച്ചിട്ടൊരു സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. നല്ല അടിപൊളി ചിക്കൻ 65ഉം അതുപോലെ തന്നെ നല്ല ഈസി ദം ബിരിയാണിയുമാണ്. അപ്പോൾ പ്ലീസ് എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്സൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.